പോയി. ഹലോ ഫ്രണ്ട്സ്, ആഷിൻ റുബിന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. പെങ്ങളുകുട്ടി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം കൂട്ടുകാരി, നല്ലൊരു കൂട്ടുകാരി. അവൾ എനിക്ക് തന്ന ഒരു രസകരമായ നല്ല കുസൃതി നിറഞ്ഞ ഒരു ചലഞ്ച്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിനു മുമ്പായി ഞാൻ നിങ്ങൾക്ക് നമ്മൾ തുടക്കക്കാരായ യൂട്യൂബേഴ്സിന് ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യുന്ന 2 ചാനൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാണ്. അവരുടെ ലിങ്ക് എൻ്റെ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. നിങ്ങൾ പോയി കയറി കണ്ട് നിങ്ങൾക്ക് യൂട്യൂബിലെ സംശയങ്ങളും യൂട്യൂബിൽ ചെയ്യേണ്ട പല സെറ്റിങ്സുകളും ഈ 2 ചാനലുകളിൽ ഉണ്ടാകും. അപ്പം ഒന്ന് ഫാൻസി ബേർഡ്സ് കേരള, മറ്റൊന്ന് ഷിഹാബ് കോട്ടക്കൽ. ഈ 2 ചാനലുകളിൽ നിങ്ങൾക്ക് പോയാൽ എന്ത് സംശയം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പടി മറുപടി തരുന്ന 2 ചാനലാണ്. അവിടെ പോയാൽ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും അവരുടെ പ്ലാൻ ലിസ്റ്റിൽ തന്നെ എല്ലാ സംശയങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കിട്ടും. അപ്പോൾ ഷാരിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഒരു 3 സാധനങ്ങൾ ഷാരി പറയുന്നുണ്ട്. ഒന്ന് തുമ്മാൻ ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ്, ഒന്ന് ബേഡ്സ്, നമ്മുടെ ചെവിയിലൊക്കെ ഇടുന്ന ബേഡ്സ് അല്ലേ ശരി. മറ്റൊന്ന് നമ്മളെ ചെടീൻ്റെ വള്ളി, ഇതന്നെയല്ലേ ശരി. ഈ വള്ളി അവൾക്ക് തുമ്പി കാണിച്ചു കൊടുക്കണം. പിന്നെ ഒന്ന് ഈ സാധനം, ഇതിനാണ് ഞാൻ കുറച്ച് പാടുപെട്ടത്. ഇത് എവിടുന്നാ കിട്ടില്ലെന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ കുറേ ഇതിന് പരിശ്രമിച്ചു. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഷാരിയോട് ചോദിച്ചപ്പോൾ ഷാരി തന്നെ പറഞ്ഞു ഇത് ആയുർവേദ ഷോപ്പിൽ കിട്ടുന്ന സാധനമാണ്, പുകയിലല്ല, ഇത് നല്ല സാധനമാണ്, ഞാൻ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇത് മൂക്കിൽ പൊടി, തുമ്മൽ പൊടി എന്ന് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലായില്ല. മൂക്കിൽ പൊടി എന്ന് ഞാൻ പറഞ്ഞത്, നമ്മളിവിടെ മൂക്കിൽ പൊടി എന്നായിരിക്കും പറയുക. ചലഞ്ച് നമുക്ക് ചെയ്തുവിടെ. അപ്പോൾ ഷാരി ആദ്യം ചെയ്തത് ഈ ബഡ്സ് ഇട്ടിട്ട് മൂക്കിലേക്ക് തോണ്ടി അല്ലേ. അപ്പോൾ ഞാനത് ചെയ്തു നോക്കിയാണ്. അതിനു മുമ്പ് ഒരു ടവല് ഞാൻ എടുത്ത് വെക്കാം. എന്ന് പറഞ്ഞാൽ പൊടിപടലങ്ങൾ കാണുമ്പോഴേ എനിക്ക് തുമ്മൽ വരുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്യാം. ഒന്നേ വന്നുള്ളൂ. ഒറ്റ തുമ്മല് വന്നുള്ളൂ കേട്ടാ. ഇനി വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് ഓക്കെ. അപ്പൊ രണ്ടാമത് ഷാരി ചെയ്തത് ഇതുപോലുള്ള ഈ കമ്പ് ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ കമ്പ് ഉപയോഗിച്ചൊന്ന് നോക്കാം. അപ്പൊ ഇതിന് തീരെ എഫക്റ്റ് ഇല്ല, എനിക്ക് തുമ്മാൻ പറ്റുന്നില്ല. തണുപ്പ് പിടിച്ച പോലായിട്ടുണ്ട്, കണ്ണെല്ലാം ചോന്നിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് പിന്നെ മൂന്നാമതായി ചെയ്തത് ഈ പൗഡറാണ്. അപ്പൊ ഈ പൗഡർ ഒന്ന് ഞാൻ ഉപയോഗിച്ച് നോക്കാം.
ഇത് നല്ല എഫക്റ്റ് ഉണ്ട് കേട്ടോ. ഇത് പക്ക എഫക്റ്റാ, എനിക്ക് പറയാൻ പറ്റില്ല. ആ രണ്ട് സാധനം എനിക്ക് ഏറ്റില്ല. ഇത് പക്ക അടിപൊളിയാ. ഇതാ കണ്ണൊക്കെ ചോന്നിട്ടുള്ള ഞാൻ അഭിനയിക്കുന്നല്ല കേട്ടോ, നല്ല എഫക്റ്റ് ഉണ്ട്. ശരി, അടിപൊളിയാ, അടിപൊളിയാണ് ശരി, അടിപൊളിയാണ്. അപ്പൊ ഇതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നില്ല. ഞാൻ ഇത് 2 പേർക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയാണ്. ആരൊക്കെ ഇപ്പൊ ചെയ്യാം? ശരി, ആരൊക്കെ ചെയ്യാം? എല്ലാം വേണ്ട, ഞാൻ എൻ്റെ ഫാൻസിക്ക് വിട്ടുകൊടുക്കുക. അപ്പൊ ഫാൻസി ബേർഡ് കേരളയുടെ ഫാൻസി ബേർഡ് അതിൽ കമന്റ് ചെയ്യും, ഇതിൽ ആരാണ് ഈ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, തണുപ്പ് പിടിച്ച പോലായി. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് നെക്കി പിടിച്ചോ.